ഗുഡ് ആഫ്റ്റർനൂൺ. നമ്മൾ ഇനി അടുത്ത ലാസ്റ്റ് ചാപ്റ്റർ, ഈ മൊഡ്യൂളിലെ ലാസ്റ്റ് ചാപ്റ്റർ ആണ് ചാപ്റ്റർ 11, ഇൻവേഴ്സ് ട്രിഗണോമെട്രിക് ആൻഡ് ഹൈപ്പർബോളിക് ഫംഗ്ഷൻസ്. അതായത് നമ്മൾ ട്രിഗണോമെട്രിയിൽ കണ്ടത് സൈന്, കോസ് അതൊക്കെ ആയിരുന്നു. അപ്പൊ ഇൻവേഴ്സ് ട്രിഗണോമെട്രിയില് നമ്മൾ സൈൻ ഇൻവേഴ്സ്, കോസ് ഇൻവേഴ്സ് അതൊക്കെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഹൈപ്പർബോളിക്കിന്റെ ആണെങ്കിലും സൈനച്ച്, കോസച്ച് ഒക്കെ ആയിരുന്നു പഠിച്ചത്. അതിന്റെ ഇൻവേഴ്സ്, സൈനച്ച് ഇൻവേഴ്സ്, കോസച്ച് ഇൻവേഴ്സ് അതൊക്കെയാണ് പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെയാണ് സൈൻ ഇൻവേഴ്സ് സെഡ് കണ്ടുപിടിക്കാന്നാണ് നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ സെഡ് ഈക്വൽ ടു സൈൻ ഡബ്ല്യു എന്ന് എടുത്തു. അപ്പൊ ഡബ്ല്യു എന്ന് പറയുന്നത് സൈൻ ഇൻവേഴ്സ് സെഡ് ആണ്. ഇനി നമ്മള് സെഡ് ഈക്വൽ ടു സൈൻ ഡബ്ല്യു കൺസിഡർ ചെയ്യുക, അതിന്റെ ഇക്വേഷൻ എഴുതി. സൈൻറെ ഇക്വേഷൻ ഇ റേസ് ടു ഐ ഡബ്ല്യു മൈനസ് ഇ റേസ് ടു മൈനസ് ഐ ഡബ്ല്യു ഡിവൈഡഡ് ബൈ ടു ഐ. ഈ ടു ഐനെ ഇപ്പുറത്തേക്ക് എടുത്തു. അപ്പൊ ടു ഐ സെഡ് ഈക്വൽ ടു ഇ റേസ് ടു ഐ ഡബ്ല്യു മൈനസ് ഇ റേസ് ടു മൈനസ് ഐ ഡബ്ല്യുനെ വൺ ബൈ ഇ റേസ് ടു ഐ ഡബ്ല്യു എന്ന് എഴുതാം. എന്നിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാണ്, ഇ റേസ് ടു ഐ ഡബ്ല്യു സ്ക്വയർ മൈനസ് വൺ ഡിവൈഡഡ് ബൈ ഇ റേസ് ടു ഐ ഡബ്ല്യു. ഇനി ഇ റേസ് ടു ഐ ഡബ്ല്യുവിനെ കൂടെ നമ്മൾ ഇപ്പുറത്തേക്ക് എടുക്കും. അപ്പൊ ടു ഐ സെഡ് ഇ റേസ് ടു ഐ ഡബ്ല്യു ഈക്വൽ ടു ഇ റേസ് ടു ഐ ഡബ്ല്യു ഹോൾ സ്ക്വയർ മൈനസ് വൺ. ഇനി ഇതിനെ ഇപ്പുറത്തേക്ക് എടുക്കുമ്പോൾ നമുക്ക് ഇ റേസ് ടു ഐ ഡബ്ല്യു ഹോൾ സ്ക്വയർ മൈനസ് ടു ഐ സെഡ് ഇ റേസ് ടു ഡബ്ല്യു മൈനസ് വൺ ഈക്വൽ ടു സീറോ. ഇത് ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ് ഇ റേസ് ടു ഐ സെഡിലുള്ളത്. അപ്പൊ നമ്മൾ അത് സോൾവ് ചെയ്ത് ഇ റേസ് ടു ഐ സെഡിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ മൈനസ് ബി പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് ബി സ്ക്വയർ മൈനസ് ഫോർ എ സി ബൈ ടു എ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ മൈനസ് ഇവിടെ ബി എന്ന് പറയുന്നത് മൈനസ് ടു ഐ സെഡ് ആണ്. പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് ബി എന്ന് പറയുമ്പോൾ ബി സ്ക്വയർ എന്ന് പറയുമ്പോൾ ടു ഐ സെഡിന്റെ സ്ക്വയർ മൈനസ് ഫോർ ഇൻറ്റു എ വൺ ആണ്, വൺ ഇൻറ്റു സി എന്ന് പറയുന്നത് മൈനസ് വൺ ഡിവൈഡഡ് ബൈ ടു. അപ്പൊ ടു ഐ സെഡ് പ്ലസ് ഓർ മൈനസ് ഫോർ മൈനസ് ഫോർ സെഡ് സ്ക്വയർ, കാരണം ഐ സ്ക്വയർ മൈനസ് വൺ ആണ്, മൈനസ് ഫോർ സെഡ് സ്ക്വയർ പ്ലസ് ഫോർ ഡിവൈഡഡ് ബൈ ടു. ഫോർ നമുക്ക് കോമൺ എടുക്കാം. അപ്പൊ ടു ഐ സെഡ് പ്ലസ് ഓർ മൈനസ് ഫോർ ഇൻറ്റു മൈനസ് സെഡ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ ടു. അപ്പൊ ഈ ഫോറിന്റെ റൂട്ട് ഫോർ എന്ന് പറയുന്നത് ടു ആണ്. അപ്പൊ നമുക്ക് ടു ഐ സെഡ് പ്ലസ് ഓർ മൈനസ് ടു റൂട്ട് ഓഫ് വൺ മൈനസ് സെഡ് സ്ക്വയർ ബൈ ടു. ടു ടു എല്ലാ ടൂകളും ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് ഐ സെഡ് പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് വൺ മൈനസ് സെഡ് സ്ക്വയർ എന്ന് കിട്ടും. അപ്പൊ ഇ റേസ് ടു ഐ സെഡ് നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ ഇ റേസ് ടു ഐ സെഡ് ഐ ഡബ്ല്യു ഈക്വൽ ടു ഐ സെഡ് പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് വൺ മൈനസ് സെഡ് സ്ക്വയർ. നമുക്ക് ഡബ്ല്യു ആണ് കണ്ടത്, അപ്പൊ നമ്മൾ ലോഗ് എടുക്കണു രണ്ട് ഭാഗത്ത്. അപ്പൊ ഐ ഡബ്ല്യു ഈക്വൽ ടു ഞാൻ എക്സ്പോണൻഷ്യൽ ലോഗും ക്യാൻസൽ ചെയ്ത് പോയി, ഐ ഡബ്ല്യു ഈക്വൽ ടു ലോഗ് ഓഫ് ഐ സെഡ് പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് വൺ മൈനസ് സെഡ് സ്ക്വയർ. ഡബ്ല്യു ഈക്വൽ ടു വൺ ബൈ ഐ ലോഗ് ഓഫ് ഐ സെഡ് പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് വൺ മൈനസ് സെഡ് സ്ക്വയർ. വൺ ബൈ ഐ എന്ന് പറയുന്നത് മൈനസ് ഐ ആണ്, മൈനസ് ഐ ഇൻറ്റു ലോഗ് ഓഫ് ഐ സെഡ് പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് വൺ മൈനസ് സെഡ് സ്ക്വയർ. ഇനി ഡബ്ല്യു എന്ന് പറയുന്നത് സൈൻ ഇൻവേഴ്സ് സെഡ് ആണ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? സൈൻ ഇൻവേഴ്സ് സെഡ് ഈക്വൽ ടു മൈനസ് ഐ ലോഗ് ഓഫ് ഐ സെഡ് പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് വൺ മൈനസ് സെഡ് സ്ക്വയർ. ഇതാണ് സൈൻ ഇൻവേഴ്സ് സെഡിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. സിമിലർലി നമ്മൾ ഇതുപോലെ തന്നെ കോസിന്റെ ഇക്വേഷൻ എന്തായിരുന്നു? ഇ റേസ് ടു ഐ ഡബ്ല്യു പ്ലസ് ഇ റേസ് ടു മൈനസ് ഐ ഡബ്ല്യു ഡിവൈഡഡ് ബൈ ടു. അത് വെച്ച് ചെയ്യുക, സെയിം തന്നെ എന്ത് ഇ റേസ് ടുവിന്റെ ചെയ്തിട്ട് ഇതുപോലെ തന്നെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ കിട്ടും. ഇ റേസ് ടു ഐ ഡബ്ല്യു സോൾവ് ചെയ്യുക, ഡബ്ല്യുവിന്റെ വാല്യൂ കാണും. അപ്പൊ കോസ് ഇൻവേഴ്സ് സെഡ് എന്ന് പറയുന്നത് നമുക്ക് മൈനസ് ഐ ലോഗ് ഐ സെഡ് പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് സെഡ് സ്ക്വയർ മൈനസ് വൺ ആണ് കിട്ടുക. ഇനി ടാൻ ഇൻവേഴ്സ് സെഡ് എന്ന് പറയുന്നത് ഐ ബൈ ടു ലോഗ് വൺ പ്ലസ് ഐ സെഡ്. ടാൻ ഇൻവേഴ്സ് സെഡ് എന്ന് പറയുന്നത് ഐ ബൈ ടു ലോഗ് ലോഗ് ഓഫ് ഐ പ്ലസ് സെഡ് ഡിവൈഡഡ് ബൈ ഐ മൈനസ് സെഡ് ആണ്. അത് സൈൻ ഇൻവേഴ്സ് സെഡ് ഡിവൈഡഡ് ബൈ കോസ് ഇൻവേഴ്സ് സെഡ് ചെയ്യുമ്പോൾ കിട്ടേണ്ടതാണ്. ഇനി നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. സൈൻ ഇൻവേഴ്സ് മൈനസ് ഐ കണ്ടുപിടിക്കാൻ അതിന്റെ വാല്യൂ, അതായത് ഇവിടെ സെഡ് മൈനസ് ഐ ആണ്. അപ്പൊ നമ്മുടെ ഇക്വേഷൻ പ്രകാരം സൈൻ ഇൻവേഴ്സ് സെഡ് എന്ന് പറയുന്നത് എന്തായിരുന്നു? മൈനസ് ഐ ലോഗ് ഓഫ് ഐ സെഡ് പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് വൺ മൈനസ് സെഡ് സ്ക്വയർ. അത് വെച്ചിട്ട് ഇവിടെ ചെയ്യുമ്പോൾ മൈനസ് ഐ ലോഗ് സെഡ് മൈനസ് ഐ ആണ്, ഐ ഇൻറ്റു മൈനസ് ഐ പ്ലസ് റൂട്ട് ഓഫ് വൺ മൈനസ് മൈനസ് ഐ സ്ക്വയർ. അപ്പൊ മൈനസ് ഐ സ്ക്വയർ എന്ന് പറയുമ്പോൾ വൺ ആണ്, വൺ പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് വൺ പ്ലസ് വൺ, അതായത് ടു എന്ന് കിട്ടും. അപ്പൊ നമുക്ക് കിട്ടുന്നത് മൈനസ് ഐ ലോഗ് വൺ പ്ലസ് ഓർ മൈനസ് റൂട്ട് ടു ആണ്. ഇനി വൺ പ്ലസ് റൂട്ട് ടു എന്ന് പറയുന്നത് വൺ പ്ലസ് റൂട്ട് ടു ഇൻറ്റു ഇ റേസ് ടു ഐ സീറോ എന്ന് എഴുതാം, കാരണം ഇ റേസ് ടു ഐ സീറോ വൺ ആണ്. വൺ മൈനസ് റൂട്ട് ടു നമുക്ക് റൂട്ട് ടു മൈനസ് വൺ ഇൻറ്റു ഇ റേസ് ടു ഐ ഫൈ എന്ന് എഴുതാം,
കാരണം ഈ റേസ് ടു ഇപ്പോൾ ഈ മൈനസ് വൺ ആണ് അപ്പൊ മൈനസ് എടുക്കുമ്പോൾ വൺ മൈനസ് റൂട്ട് ടു എന്ന് തന്നെ കിട്ടും. ഇനി ലോഗ് വൺ പ്ലസ് റൂട്ട് ടു അപ്പൊ എന്തുവരും? ലോഗ് ഓഫ് വൺ പ്ലസ് റൂട്ട് ടു പ്ലസ് ലോഗ് ഓഫ് ഐ സീറോ എന്ന് പറയുമ്പോൾ ടു എൻ പൈ ഐ, അതായത് സീറോ എന്ന് പറയുന്നത് ടു എൻ സീറോ ഇ റേസ് ടു ഐ സീറോയും ഇ റേസ് ടു ഐ സീറോ ടു എൻ പൈ സെയിം ആണ്, ഇ റേസ് ടു ടു പൈ വൺ ആണ്. അത് കാരണം കൊണ്ട് അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതി ലോഗ് വൺ മൈനസ് റൂട്ട് ടു എന്ന് പറയുന്നത് ലോഗ് ഓഫ് റൂട്ട് ടു മൈനസ് വൺ പ്ലസ് ടു എൻ പ്ലസ് വൺ പൈ ഐ ആണ്. ലോഗ് റൂട്ട് ലോഗിന്റെ ഡെഫിനിഷൻ പ്രകാരം ലോഗ് റൂട്ട് ടു മൈനസ് വണ്ണിന് നമുക്ക് വൺ ബൈ ലോഗ് വൺ പ്ലസ് റൂട്ട് ടു എന്ന് എഴുതാം. അപ്പൊ ലോഗ് വൺ മൈനസ് ലോഗ് ഇതെന്ന് കിട്ടും. അപ്പൊ ലോഗ് വൺ സീറോ ആണ്, അപ്പൊ മൈനസ് ലോഗ് വൺ പ്ലസ് റൂട്ട് ടു എന്ന് കിട്ടും. അപ്പൊ ലോഗ് റൂട്ട് ടു മൈനസ് വൺ എന്ന് പറയുന്നത് മൈനസ് ഓഫ് ലോഗ് വൺ പ്ലസ് റൂട്ട് ടു ആണ്. അതായത് ലോഗ് മൈനസ് എക്സ് എന്ന് പറയുന്നത് മൈനസ് ഓഫ് ലോഗ് എക്സ് ആണ്. അപ്പൊ നമുക്ക് മൈനസ് വൺ ഹോൾ പവർ എൻ ലോഗ് വൺ പ്ലസ് റൂട്ട് ടു പ്ലസ് എൻ പൈ ഐ എന്ന് പറയുന്നതാണ് സെറ്റ് ഓഫ് വാല്യൂസ് ഓഫ് ലോഗ് വൺ പ്ലസ് ഓർ മൈനസ് റൂട്ട് ടു. നമുക്ക് ലോഗ് വൺ പ്ലസ് ഓർ മൈനസ് റൂട്ട് ടു എന്ന് പറഞ്ഞ ഒരു ടേം ഉണ്ടായിരുന്നു, അതിനെ നമ്മൾ നാച്ചുറൽ ലോഗരിഥത്തിൽ എഴുതുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുക. അപ്പൊ സൈൻ ഇൻവേഴ്സ് മൈനസ് ഐ എന്ന് പറയുന്നത് എൻ പൈ പ്ലസ് ഐ ഇൻറ്റു മൈനസ് വൺ ഹോൾ പവർ എൻ പ്ലസ് വൺ ലോഗ് വൺ പ്ലസ് റൂട്ട് ടു എന്ന് പറയുന്നതാണ് സൈൻ ഇൻവേഴ്സ് മൈനസ് ഐയുടെ വാല്യൂ. ഒന്നുമില്ല, നമ്മൾ ഇക്വേഷനിൽ ഇട്ട് കൊടുത്തിട്ട് മറ്റേ ലോഗിനെ നാച്ചുറൽ ലോഗരിഥത്തിലേക്ക് മാറ്റിയതാണ്. ഓക്കെ, ഇനി നമ്മൾ ഇതിന്റെ ഡെറിവേറ്റീവ്സ് ആണ്, അതായത് സൈൻ ഇൻവേഴ്സ് സെഡിന്റെ ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് വൺ ബൈ വൺ മൈനസ് സെഡ് സ്ക്വയർ ഹോൾ പവർ വൺ ബൈ ടു. അത് നമ്മൾ നോക്കുമ്പോൾ സൈൻ ഇൻവേഴ്സ് സെഡ് എന്ന് പറയുന്നത് ഇതായിരുന്നല്ലോ, അതിനെ ചെയ്യുമ്പോൾ വിത്ത് റെസ്പെക്ട് ടു സെഡിലാണ് ചെയ്യണത്, ലോഗിനെ ചെയ്യുമ്പോൾ മൈനസ് ഐ വൺ ബൈ ഇതിനെ ചെയ്യുമ്പോൾ ഐ സെഡ് ഐ പ്ലസ് റൂട്ട് ഓഫ് വൺ മൈനസ് സെഡ് സ്ക്വയർ. പിന്നെ ഈ ടേമിന് ചെയ്യുമ്പോൾ ഇൻറ്റു ഐ ഇൻറ്റു പ്ലസ് റൂട്ട് ഓഫ് വൺ മൈനസ് സെഡ് സ്ക്വയറിന് ചെയ്യുക വൺ ബൈ വൺ മൈനസ് സെഡ് സ്ക്വയറിൻ്റെ, അതായത് സെഡ് റേസ് ടു മൈനസ് വൺ ബൈ ടു ചെയ്യുമ്പോൾ മൈനസ് വൺ ബൈ ടു സെഡ് റേസ് ടു മൈനസ് വൺ ബൈ ടു പ്ലസ് വൺ, അതായത് വൺ ബൈ ടു വരും. അപ്പോൾ മൈനസ് ഐയും ഐയും മൈനസ് ഐ സ്ക്വയർ എന്ന് പറയുന്നത് വൺ ആയിട്ട് പോയി. അപ്പോൾ നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ഫൈനലി കിട്ടുന്ന ടേം എന്ന് പറയുന്നത് വൺ ബൈ വൺ മൈനസ് സെഡ് സ്ക്വയർ ഹോൾ പവർ വൺ ബൈ ടു എന്നാണ് കിട്ടുക. അതുപോലെ കോസ് ഇൻവേഴ്സ് സെഡിനെ ചെയ്യുമ്പോൾ മൈനസ് വൺ ബൈ വൺ മൈനസ് സെഡ് സ്ക്വയർ ഹോൾ പവർ വൺ ബൈ ടു. ടാൻ ഇൻവേഴ്സ് സെഡിനെ ചെയ്യുമ്പോൾ വൺ ബൈ വൺ പ്ലസ് സെഡ് സ്ക്വയർ എന്നാണ് കിട്ടുക. ഇനി നെക്സ്റ്റ് നമ്മൾ ഇതിപ്പോൾ പറഞ്ഞത് നമ്മൾ ട്രിഗ്നോമെട്രിയുടെ ഇൻവേഴ്സ് ആയിരുന്നു, സൈനും കോസും നമ്മൾ ഡിഫൈൻ ചെയ്തു, അതിൻ്റെ ഡെറിവേറ്റീവ്സ് ആണ് പറഞ്ഞത്. ഇനി ഹൈപ്പർബോളിക്കിൻ്റെ ഇൻവേഴ്സുകളാണ്. സൈൻ എച്ച് ഇൻവേഴ്സ് സെഡ് എന്ന് പറയുന്നത് ലോഗ് സെഡ് പ്ലസ് സെഡ് സ്ക്വയർ പ്ലസ് വൺ ഹോൾ പവർ വൺ ബൈ ടു. അതെങ്ങനെയാണ് ചെയ്യുക? ഇ റേസ് ടു സൈൻ എച്ച് സെഡ് എന്താണ്? ഇ റേസ് ടു സെഡ് പ്ലസ് ഇ റേസ് ടു സെഡ് മൈനസ് ഇ റേസ് ടു മൈനസ് സെഡ് ഡിവൈഡഡ് ബൈ ടു ആയിരുന്നു. കോസ് എച്ച് എന്ന് പറയുന്നത് ഇ റേസ് ടു സെഡ് പ്ലസ് ഇ റേസ് ടു മൈനസ് സെഡ് ബൈ ടു ആയിരുന്നു. സെയിം തന്നെ സൈൻ, അതായത് അതിനെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആയിട്ട് എഴുതി സോൾവ് ചെയ്താൽ ഇങ്ങനെ കിട്ടും. ടാൻ എച്ച് ഇൻവേഴ്സ് സെഡ് എന്ന് പറയുന്നത് വൺ ബൈ ടു ലോഗ് വൺ പ്ലസ് സെഡ് ഡിവൈഡഡ് ബൈ വൺ മൈനസ് സെഡ് ലോഗ് ഓഫ്. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ഇത് ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ചാപ്റ്റർ ആയിരുന്നു. അതായത് നമ്മൾ ഇൻവേഴ്സ് ഡിഫൈൻ ചെയ്യാണ്, സൈൻ എച്ചും കോസ് എച്ചും ടാൻ എച്ചും ഡിഫൈൻ ചെയ്തു. സൈൻ എച്ച് ഇൻവേഴ്സ്, സൈൻ എച്ച് ഇൻവേഴ്സ്, കോസ് എച്ച് സൈൻ ഇൻവേഴ്സ്, കോസ് ഇൻവേഴ്സ്, ടാൻ ഇൻവേഴ്സ് ഡിഫൈൻ ചെയ്തു, അതിന്റെ ഡെറിവേറ്റീവ്സ് കണ്ടു. അപ്പൊ ഇതിൽ ചിലപ്പം നേരത്തെ കണ്ടില്ലേ സൈൻ ഇൻവേഴ്സ് മൈനസ് വൈ. അപ്പൊ സൈൻ ഇൻവേഴ്സ് സെഡിന്റെ വാല്യൂസ്, അതായത് സൈനോ കോസോ അതിന്റെ ഇൻവേഴ്സിന്റെ വാല്യൂസ് കാണാൻ, ചിലപ്പോൾ ഡെറിവേറ്റീവ് കാണാൻ, സൈൻ ഇൻവേഴ്സ് സെഡ് ഉള്ള ഒരു ഇക്വേഷൻ തന്നിട്ട് അതിന്റെ ഡെറിവേറ്റീവ് കാണാൻ ചോദിക്കാം. പിന്നെ വരുന്നത് ഹൈപ്പർബോളിക്കിന്റെയാണ്, സൈൻ എച്ച് ഇൻവേഴ്സ്, കോസ് എച്ച് ഇൻവേഴ്സ്, ടാൻ എച്ച് ഇൻവേഴ്സ്. അപ്പൊ അതും ചിലപ്പോൾ സൈൻ എച്ച് ഇൻവേഴ്സ് വണ്ണിന്റെ വാല്യൂ ഒക്കെ കാണാൻ, അങ്ങനെ വാല്യൂസ് കാണാൻ ചോദിക്കും ഈ ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചാപ്റ്റർ. അപ്പൊ നമ്മുടെ ഈ മൊഡ്യൂൾ കഴിഞ്ഞു, ഫസ്റ്റ് മൊഡ്യൂൾ കഴിഞ്ഞു. ഇനി രണ്ട് തിയറംസ് നമ്മൾ വിട്ടിരുന്നു, അത് നാളെ എടുത്തു തരാം. പിന്നെ ക്വസ്റ്റ്യൻസ്, ഇതിലത്തെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നാളെ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഈ മൊഡ്യൂൾ കഴിഞ്ഞു, പിന്നെ ഞാൻ നിങ്ങൾക്ക് അസൈൻമെന്റ് ഉള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഈ മൊഡ്യൂളിലെ കുറെ ക്വസ്റ്റ്യൻസ് അസൈൻമെന്റ് ആയിട്ട് തരാം. അത് ഞാൻ പറഞ്ഞ പോലെ രണ്ടാമത്തെ ബുധനാഴ്ച, അതായത് ഇരുപതാം തീയതി സബ്മിറ്റ് ചെയ്യണം, ഇരുപതാം തീയതി തന്നെ എക്സാമും ഉണ്ടാവും. ഓക്കെ.
അപ്പോൾ അടുത്ത ദിവസം എടുക്കാം. താങ്ക് യു.